നമസ്കാരം. ക്ഷീരമേഖല ഉപജീവന മാർഗമായി തിരഞ്ഞെടുക്കാൻ കാത്തിരിക്കുന്നവരാണോ നിങ്ങൾ? തീർച്ചയായിട്ടും ആ മേഖലയെക്കുറിച്ച് നല്ല കാഴ്ചപ്പാടും നല്ല അറിവും സമ്പാദിച്ചാൽ നിങ്ങൾക്കുമാകാം നമ്പർ 1 ക്ഷീരകർഷകൻ. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ക്ഷീരമേഖലയെക്കുറിച്ചാണ്. ഇന്നത്തെ അതിഥികൾ കോളേജ് ഓഫ് ഡയറി സയൻസ് ആൻഡ് ടെക്നോളജിയിലെ അസിസ്റ്റന്റ് പ്രൊഫസറായ ഡോക്ടർ G.R Jayadevan, കോളേജ് ഓഫ് ഡയറി സയൻസ് ആൻഡ് ടെക്നോളജിയിലെ അസിസ്റ്റന്റ് പ്രൊഫസറായ ഡോക്ടർ S.R Shyam Suraj, കർഷകരായ രശ്മി എടത്തനാൾ, മാധവൻ നായർ. ക്ഷീരകർഷകർക്ക് പശു വളർത്തൽ ആദായകരമാകണമെങ്കിൽ ലക്ഷണമൊത്ത പശുക്കൾ അനിവാര്യമാണ്. നാടൻ പശുക്കൾക്ക് പാലളവ് കുറവാണ്. ഹോൾസ്റ്റീൻ ഫ്രീഷ്, ജേഴ്സി, സ്വിസ് ബ്രൗൺ എന്നീ വിദേശ ഇനങ്ങൾക്കും ഇവയുടെ സങ്കര ഇനങ്ങൾക്കും പാൽ ഉൽപാദനത്തിൽ മികവ് പുലർത്താനാകുന്നു. മെച്ചപ്പെട്ട പാലളവ് നൽകുന്ന പശുക്കളെ തിരഞ്ഞെടുക്കുന്നതിലും ശ്രദ്ധിക്കേണ്ടതുണ്ട്. പശുവിന്റെ നിൽപ്പും നടപ്പും ആരോഗ്യത്തിന്റെ സൂചനകളാണ്. ശിരസ് താഴ്ത്തിയും കൂട്ടം തെറ്റിയും നിൽക്കുന്ന പശുക്കൾക്ക് പ്രശ്നമുണ്ടെന്ന് വേണം കരുതാൻ. പശുക്കൾ തീറ്റയെടുക്കുന്ന രീതിയും ശ്രദ്ധിക്കണം. തീറ്റ ആർത്തിയോടെ തിന്നു തീർക്കുന്ന പശുക്കൾ ആരോഗ്യമുള്ളവയാണ്. തീറ്റയോട് വിമുഖത കാട്ടുക, അയവെട്ടാതിരിക്കുക എന്നിവ രോഗലക്ഷണങ്ങളാണ്. എന്നാൽ ഇക്കാര്യത്തിൽ തീറ്റയുടെ ഗുണക്കുറവോ അരുചിയോ എന്നതും ശ്രദ്ധിക്കേണ്ടതുണ്ട്. പശുക്കളുടെ ചർമ്മത്തിന്റെ ആരോഗ്യവും ശുഭസൂചനയാണ്. മൃദുവും വലിച്ചാൽ പൂർവ്വസ്ഥിതി പ്രാപിക്കുന്നതുമായ തൊലി ആരോഗ്യമുള്ള പശുക്കളുടെ ലക്ഷണമാണ്. തൊലിയിൽ രോമമില്ലാത്ത ഭാഗങ്ങൾ ഉണ്ടാകുന്നത് ഫംഗസ്, പേൻ തുടങ്ങിയവയുടെ ബാധയെ കാണിക്കുന്നു. തിളക്കമുള്ള കണ്ണുകൾ ആരോഗ്യമുള്ള പശുക്കളുടെ ലക്ഷണമാണ്. നിറം മാറി കുഴിഞ്ഞു തൂങ്ങിയ വെള്ളമൊലിക്കുന്ന കണ്ണുകൾ രോഗലക്ഷണമാണ്. നനവുള്ള മൂക്ക് പശുക്കളുടെ ആരോഗ്യത്തെ സൂചിപ്പിക്കുന്നു. ഈർപ്പരഹിതമായ മൂക്ക് പനിയെ സൂചിപ്പിക്കുന്നു. ശ്വാസതടസ്സം, ചുമ, അസാധാരണ ശബ്ദം എന്നിവയും ശ്രദ്ധിക്കേണ്ടതുണ്ട്. പശുവിനെ കണ്ടു കഴിഞ്ഞാൽ ഒന്ന് അതിൻ്റെ ത്വക്ക് വളരെ സോഫ്റ്റായിട്ട്, നമ്മൾ പിടിച്ചു നോക്കിയാൽ വളരെ സോഫ്റ്റായിട്ടുള്ള ത്വക്കായിരിക്കും. പാലുൽപാദന ശേഷി കൂടിയും പിന്നെ പൊതുവിൽ ഉൽപാദന ശേഷി കൂടിന് തിളങ്ങുന്ന കണ്ണുകളായിരിക്കും. അതിൻ്റെ അകിടിൽ നോക്കിക്കഴിഞ്ഞാൽ, അതായത് നമ്മൾ കറവയുള്ളതാണെങ്കിൽ ഉയർന്ന അല്ലെങ്കിൽ അത്ര തൂങ്ങിക്കിടക്കുന്ന അകിട് അത്ര തൃപ്തികരമല്ല, എന്നാൽ ഒട്ടിച്ചേർന്ന അകിടും അത്ര ഇതല്ല, ഒരു മീഡിയം സൈസിലെ അകിടിലെ ത്വക്കിൽ പിടിച്ചു നോക്കിയാൽ കിളങ്ങി വളരെ സോഫ്റ്റായിരിക്കും. അതിൻ്റെ മേളിൽ കൂടെ ആ ഞരമ്പുകൾ എഴുതി നിൽക്കും. പിന്നെ അകിടിന് മുമ്പോട്ടായിട്ട് പാൽ ഞരമ്പെന്ന് പറയുന്ന ഒരു ഞരമ്പ് ഉയർന്നു നിൽക്കുന്ന ഞരമ്പുണ്ട്. അത് കൂടുതൽ വളഞ്ഞു വെക്കുന്നതാണ് ഉൽപ്പാദനശേഷി കൂടിയതായിട്ട് കണ്ടുവരുന്നത്. പിന്നെ കൊമ്പുള്ള പശുക്കളാണെങ്കിൽ കനം കുറഞ്ഞ കൊമ്പുള്ള പശുക്കൾക്കാണ് കൂടുതൽ ഉൽപ്പാദനം കണ്ടുവരുന്നത്. ആരോഗ്യമുള്ള പശുക്കളുടെ ചാണകം അധികം അയവില്ലാതെ മുറുകിയതായിരിക്കും. തെളിഞ്ഞതും ഇളം മഞ്ഞ നിറമുള്ളതുമായ മൂത്രം നല്ല ആരോഗ്യത്തിന്റെ ലക്ഷണമാണ്. പാലിന്റെ അളവ്, നിറം, ഗുണം എന്നിവയിലുള്ള വ്യത്യാസവും ശ്രദ്ധിക്കേണ്ടതായുണ്ട്. ആദായകരമായ പശു വളർത്തലിന് ആരോഗ്യമുള്ള ഉരുക്കളെ കണ്ടെത്തുകയാണ് പ്രധാനം. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമ്പർ 1 അല്ലേ, റാങ്ക് 1-ാം സ്ഥാനത്താണ് നമ്മൾ നിൽക്കുന്നത്. ലോകത്ത് തന്നെ 1-ാം സ്ഥാനത്താണ് പാലുൽപാദനത്തിൽ. എനിക്ക് തോന്നുന്നു 24% കൂടുതൽ ദേശീയ ഈ ഒരു തലത്തിൽ, ഈ ഗ്ലോബൽ ലെവലിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. അത്രയും വലിയൊരു തലത്തിലാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ 1-ാം സ്ഥാനം നമ്മൾ നേടിയെടുത്തത്. അപ്പോൾ ഈ ക്ഷീരമേഖലയിൽ ഇന്നത്തെ ഒരു വളർച്ച അത് എന്താണെന്ന് ആണ് സാർ മനസ്സിലാക്കുന്നത്? ചെയ്തൻ സാറിനോടാണ്. നമ്മുടെ ഭാരതം ക്ഷീരമേഖലയിൽ കൈവരിച്ച നേട്ടങ്ങൾ പറയുമ്പോൾ ആദ്യം പറയേണ്ട നമ്മുടെ ഇന്ത്യയുടെ സ്വന്തം പാൽക്കാരൻ എന്ന് നമ്മൾ മലയാളികൾ അഭിമാനത്തോട് പറയുന്ന ഡോക്ടർ വർഗീസ് കുര്യൻ, അദ്ദേഹത്തിൻ്റെ കോൺട്രിബ്യൂഷനാണ്. ഗുജറാത്തിൽ ചെന്ന് അദ്ദേഹം അവിടുത്തെ ക്ഷീരകർഷകരെ സംഘടിപ്പിച്ച് ക്ഷീര സഹകരണ സംഘം രൂപീകരിച്ച് അതിനെ വളർച്ചയുടെ പാതയിൽ കൊണ്ടുവരികയും കർഷകർ തന്നെ സംഘടിച്ച് കർഷകർ ഭരണതലത്തിൽ വന്ന് അവർ തന്നെ നയപരമായ തീരുമാനങ്ങളെടുത്ത് അവരുടെ ഉൽപ്പന്നങ്ങൾ, അവർ ശേഖരിക്കുന്ന പാല് ഉൽപ്പന്നങ്ങൾ ഗുണനിലവാരമുള്ള ഉൽപ്പന്നങ്ങളാക്കി ലോകമെമ്പാടും ഇന്ന് എത്തിക്കുന്ന അമുൽ എന്നൊരു വലിയ മോഡൽ
ലോകത്തിന് തന്നെ കാഴ്ചവെക്കുകയും ഓപ്പറേഷൻ ഫ്ലഡ് എന്നൊരു വലിയ പദ്ധതി എനിക്ക് തോന്നുന്നു ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കോംപ്രിഹെൻസീവ് ആയിട്ടുള്ളൊരു ഡയറി ഡെവലപ്മെൻറ്റ് പ്രോഗ്രാം, അഗ്രികൾച്ചർ ഡെവലപ്മെൻറ്റ് പ്രോഗ്രാമാണ് അത് നമ്മുടെ ധവള വിപ്ലവത്തിലേക്ക് എത്തിച്ചു നമ്മളെ. അങ്ങനെ അതിനെല്ലാം തന്മൂലമാണ് ഇതെല്ലാം നമ്മുടെ ഈ ഭാരതത്തിൽ ഇന്ന് എത്തി നിൽക്കുന്ന ഒരു അവസ്ഥ. ക്ഷീരമേഖലയിൽ പാലുൽപാദനത്തിൽ ലോകത്തിൽ ഇന്ന് നമ്മൾ എത്തി നിൽക്കുന്നതിൻ്റെ എല്ലാത്തിൻ്റെയും കാരണം ആ ഒരു നേട്ടം തന്നെയാണ്. മറ്റെല്ലാ മേഖലകളും നോക്കിക്കഴിഞ്ഞാലും ക്ഷീരമേഖലയിൽ നമ്മൾ അഭിമാനത്തോട് പറയുന്ന അമുൽ മോഡൽ തന്നെയാണ് നമ്മളെ ഈ നേട്ടത്തിന് പ്രധാനമായി ചുക്കാൻ പിടിച്ചതെന്ന് തന്നെയാണ് പറയാൻ പറ്റുന്നത്. വർഗീസ് കുര്യനെ കുറിച്ച് പറയുമ്പോൾ നമുക്കറിയാവുന്ന ഒരു കാര്യം ക്ഷീരദിനം അല്ലേ, അദ്ദേഹത്തിൻ്റെ ജന്മദിനമായിട്ടുള്ള നവംബർ 26 നമ്മൾ ആഘോഷിക്കുന്നത്. അപ്പോൾ വളരെയധികം കോൺട്രിബ്യൂഷൻസ് ആണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് ഈ ഒരു ക്ഷീര മേഖലയിലേക്ക് ലഭിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയാം. അപ്പോൾ ഞാൻ ചോദിക്കുന്ന മറ്റൊരു ചോദ്യം സുരേഷ് സാറിനോടാണ്. നമ്മുടെ കേരളത്തിൽ എന്താണ് ഇനി ഒരു ക്ഷീരമേഖലയിൽ ഒരു പുതുതലമുറയ്ക്ക് സാധ്യതയുള്ളത്? ഈ ഒരു പശു വളർത്തലിൻ്റെ കാര്യത്തിലാണെങ്കിലും ശരി, മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന കാര്യത്തിലാണെങ്കിലും ശരി, എന്താണ് പുതുതലമുറയ്ക്കുള്ള സാധ്യതകൾ? ഇന്ത്യ ലോകത്തിലെ ഏറ്റവും കൂടുതൽ പാലുൽപ്പാദിപ്പിക്കുന്ന രാജ്യമാണ്. എന്നിരുന്നാലും കേരളത്തിൻ്റെ നമ്മൾ അവസ്ഥ നോക്കിക്കഴിഞ്ഞാൽ മൊത്തം ഇന്ത്യയുടെ പാലുൽപ്പാദനത്തിൽ കേരളം നൽകുന്ന സംഭാവന വളരെ കുറവാണ്. ഏകദേശം 1.14% മാത്രമേ ഉള്ളൂ. പക്ഷേ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ 3.46 കോടി ജനങ്ങളാണ് കേരളത്തിലുള്ളത്. അപ്പോൾ ശരിക്കും നമ്മുടെ കേരളം വലിയൊരു വിപണിയാണ്. അപ്പോൾ ഈ വിപണിയിൽ ഇന്നത്തെ ഒരു അവസ്ഥ വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മുടെ വാർഷിക ഉൽപ്പാദനം 25.32 ലക്ഷം ടണ്ണാണ് നമ്മുടെ കഴിഞ്ഞ വർഷത്തെ, അതായത് 2001-2002 നമ്മുടെ ഉൽപ്പാദനം. 2002-2003 കണക്കുകൾ നമുക്ക് ഇതുവരെ ലഭിച്ചിട്ടില്ല. അപ്പോൾ 2001-2002 നമ്മൾ 25.32 ലക്ഷം ടൺ പാലാണ് ഉൽപ്പാദിപ്പിച്ചിരിക്കുന്നത്. പക്ഷേ നമ്മൾ ജനങ്ങളുടെ ആവശ്യകത നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ നമ്മുടെ ആവശ്യകത ഏകദേശം 33 ലക്ഷം ടണ്ണാണ്. അതായത് വാർഷിക പാലുൽപ്പാദനം നമുക്ക് 33 ലക്ഷം ടൺ ആവശ്യമാണ്. പക്ഷേ ആ സ്ഥാനത്ത് നമ്മൾ 25 ലക്ഷം ടൺ മാത്രമേ ഉൽപ്പാദിപ്പിക്കുന്നുള്ളൂ. അപ്പോൾ തന്നെ നമ്മുടെ ആവശ്യകതയും നമ്മുടെ ഇപ്പോഴത്തെ ഉൽപ്പാദനവും തമ്മിൽ നോക്കിക്കഴിഞ്ഞാൽ വ്യത്യാസമുണ്ട്, വലിയൊരു വ്യത്യാസമുണ്ട്. ഏകദേശം ഒരു 8 ലക്ഷം ടണ്ണോളം നമുക്ക് ഒരു വർഷം ഉൽപ്പാദനം കുറവാണ്. എന്ന് വെച്ചാൽ ശരാശരി നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു ദിവസത്തെ ഉൽപ്പാദനം ഏകദേശം 15 മുതൽ 20 ലക്ഷം വരെ ലിറ്റർ പാല് നമുക്ക് കുറവാണ്. അപ്പോൾ ഒരു ഉൽപ്പന്നം കുറവാണെങ്കിൽ തീർച്ചയായിട്ടും അത് ഉൽപ്പാദിപ്പിക്കുന്ന ആൾക്ക് ഗുണമുണ്ടാവുമല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും കേരളത്തിൻ്റെ ആവശ്യകത നിറവേറ്റുന്ന രീതിയിലേക്ക് നമ്മുടെ ഉൽപ്പാദനത്തെ കൂട്ടിക്കൊണ്ടുവരാൻ സാധിക്കുകയാണെങ്കിൽ നമുക്ക് ലാഭകരമായിട്ടിത് കൊണ്ടുപോകാൻ പറ്റും. ഇപ്പോൾ ആവശ്യമുള്ള പാലിൻ്റെ 75% മാത്രമേ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നുള്ളൂ. ബാക്കി ഒരു 25% കൂടെ നമ്മൾ ഉൽപ്പാദിപ്പിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ മേഖലയിലേക്ക് പുതിയ തലമുറയ്ക്ക് കടന്നു വരാൻ സാധിക്കും. കാരണം വിപണിയുണ്ട്. ഫാം ഫ്രഷ് പാല്, അതായത് കറന്നെടുത്ത പാല് നേരിട്ട് വാങ്ങിക്കാൻ താല്പര്യമുള്ള ഒരു വിഭാഗം ജനങ്ങൾ ഇവിടെ ഉണ്ട്. പ്രത്യേകിച്ചും അവർക്ക് പ്രോസസ്സ് ചെയ്ത പാൽ ഇഷ്ടമല്ല, അവർക്ക് പാക്കറ്റിൽ കിട്ടുന്ന പാൽ ഇഷ്ടമല്ല. പിന്നെ കൊച്ചു കുട്ടികൾക്ക് കുടിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കാനും പലർക്കും താല്പര്യം ഫ്രഷ് പാല് കിട്ടുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഒരു ഫ്രഷ് പാലിന് നല്ല മാർക്കറ്റ് ഉള്ളതുകൊണ്ടും ഈ ഒരു വിപണിയിൽ ഇത്രയും ഈ ഒരു വ്യത്യാസം ഉള്ളതുകൊണ്ടും മാത്രമല്ല നമ്മുടെ സംസ്ഥാനങ്ങളിൽ നിന്നും മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് കേരളത്തിലേക്ക് പാല് വരുന്നുമുണ്ട്. അപ്പോൾ ഇതിനെയൊക്കെ പരിഹരിക്കാനും തക്ക രീതിയിൽ ഉൽപ്പാദനം നമ്മൾ കേരളത്തിൽ തന്നെ ചെയ്യാൻ സാധിക്കുമെങ്കിൽ അത് ഒരു നല്ല തൊഴിലായിട്ട് വീണ്ടും പുതിയ തലമുറയ്ക്ക് ഏറ്റെടുത്ത് നടത്താൻ പറ്റും. അതൊന്ന്. പാലിൻ്റെ കാര്യത്തിൽ. ഉൽപ്പന്നങ്ങളുടെ കാര്യത്തിലാണെങ്കിൽ പോലും ഇഷ്ടംപോലെ ഉൽപ്പന്നങ്ങൾ ഇന്ന് കേരളത്തിൽ വിൽപ്പനയുണ്ട്. അതായത് പണ്ട് കാലത്തൊക്കെ പനീർ പോലുള്ള ഉൽപ്പന്നങ്ങൾ വളരെ കുറവായിരുന്നു കേരളീയർ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം നമ്മൾ ഏതൊരു പരിപാടിക്ക് പോയി കഴിഞ്ഞാലും അവിടുത്തെ പ്രധാന ഭക്ഷണം, വെജിറ്റേറിയൻ ഭക്ഷണം എന്ന് പറയുന്നത് പനീർ ബട്ടർ മസാല, അല്ലെങ്കിൽ പനീർ കൊണ്ടല്ലോ കോഫ്ത, ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളാണ്. അപ്പോൾ നമ്മുടെ ഒരു ഭക്ഷണ രീതിയിൽ പനീറിന് വലിയൊരു സ്ഥാനം ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പനീറിന് കേരളത്തിൽ നല്ലൊരു മാർക്കറ്റുണ്ട്. പിന്നെ നെയ്യുടെ ഉപയോഗം കേരളത്തിൽ ഒരിക്കലും കുറയുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ബിരിയാണി, ഇപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പൊറോട്ട കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സൊമാറ്റോയും അല്ലെങ്കിൽ സ്വിഗ്ഗിയിലൂടെയോ ഓർഡർ ചെയ്യപ്പെടുന്നത് ബിരിയാണിയാണ്. അപ്പോൾ പലപ്പോഴും ബിരിയാണിയിൽ നമ്മൾ കൂടുതലായിട്ട് നെയ്യ് ഉപയോഗിക്കേണ്ടി വരുന്നു. അപ്പോൾ നെയ്യുടെ ഒരു മാർക്കറ്റും കേരളത്തിൽ ഒരിക്കലും കുറവല്ല. പിന്നെ അതോടൊപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ ഐസ്ക്രീമിൻ്റെ വിപണിയും ഒരിക്കലും കുറയുന്നില്ല. പുതിയ പുതിയ നോവൽറ്റീസ് ആയിട്ടുള്ള പുതിയ പുതിയ ഐസ്ക്രീം ട്രൈ ചെയ്യാൻ നമ്മുടെ തലമുറയ്ക്ക് ഇഷ്ടമാണ്. അതുപോലെ തന്നെ ഇഷ്ടംപോലെ ഐസ്ക്രീം പാർലറുകൾ ഇപ്പോൾ പല സ്ഥലത്തായിട്ട് വന്നിട്ടുണ്ട്.
പല രീതിയിലുള്ള ഐസ്ക്രീംസ് ഈ കോമ്പിനേഷൻസ് ആയിട്ട് വരുന്നത് ഒക്കെ ആൾക്കാർ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ ഇപ്പോൾ പഴയ രീതിയൊക്കെ മാറി നമ്മൾ ഓണത്തിനും വിഷുവിനുമൊക്കെ സ്വീറ്റ്സ് ഉപയോഗിക്കുന്ന ഒരു പ്രവണത ഇപ്പോൾ ഉണ്ട്. പണ്ടിപ്പം മുറുക്കോ അല്ലെങ്കിൽ അച്ചപ്പമോ ഉണ്ടാക്കിയിരുന്ന ഒരു കാലഘട്ടം മാറിയിട്ട് ഇന്ന് നമ്മളെല്ലാവരും ഈ ഒരു സ്വീറ്റ് ബോക്സ് വാങ്ങിക്കുന്ന, അതായത് പേട, ബർഫി, ഗുലാബ് ജാമുൻ ഇങ്ങനെയുള്ള സംഗതികളൊക്കെ ഒരുമിച്ച് ചേർത്തുള്ള ഒരു പെട്ടിയൊക്കെ വാങ്ങിച്ച് ഗിഫ്റ്റ് കൊടുക്കുന്ന ഒരു രീതിയൊക്കെ ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല എല്ലാവർക്കും അത് ഇഷ്ടവുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പാൽ ഉൽപ്പന്നങ്ങൾക്കും കേരളത്തിൻ്റെ വിപണി വളരെയധികം നല്ല രീതിയിൽ ഇപ്പോൾ വികസിച്ച് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് പശു ആണെങ്കിൽ പോലും പാൽ ഉൽപ്പന്നങ്ങളാണെങ്കിൽ പോലും കേരളത്തിൽ ഇനിയുള്ള ഭാവിയിൽ സാധ്യതകൾ വളരെ കൂടുതലാണ്. അപ്പോൾ തീർച്ചയായിട്ടും യുവതലമുറയ്ക്ക് ഒരുപാട് സാധ്യതകളാണ് ക്ഷീരമേഖലയിലുള്ളത് എന്നുള്ള കാര്യം കൃത്യമായിട്ട് സൂരജ് സാർ പറഞ്ഞു കഴിഞ്ഞു. ഞാൻ രശ്മി മേഡത്തിലേക്ക് വരികയാണ്. കാരണം ഒരു പശുവിൽ തുടങ്ങി 65-ലധികം പശുക്കളുള്ള ഒരു ഫാമിലേക്ക് വളർന്നിരിക്കുകയാണ്, അല്ലെങ്കിൽ ഒരുപാട് കോൺട്രിബ്യൂഷൻസ് ആണ് ക്ഷീരമേഖലയിൽ നമ്മൾ വായിച്ച് കേട്ട കാര്യമാണ്. അപ്പോൾ മേഡത്തിനോട് ചോദിക്കാനുള്ളൊരു കാര്യം, യുവതലമുറകൾ ആരെങ്കിലും നമ്മുടെ ഈ ഫാം സന്ദർശിക്കുന്ന സമയത്ത്, യുവതലമുറകൾ എന്തായാലും തലമുറയിലുള്ളവരെന്തായാലും ഫാം സന്ദർശിച്ച് കാണുമല്ലോ, അവരത് ഫോളോ അപ്പ് ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ ഇവിടെ നിന്ന് കേട്ടിട്ട് പോയിട്ട് അവരേതെങ്കിലും സംരംഭം തുടങ്ങിയതായിട്ടുള്ള അറിവുണ്ടോ എന്നുള്ളതാണ്. അപ്പം എനിക്ക് ഇങ്ങനെ അവാർഡുകളും യൂട്യൂബ് ചാനലൊക്കെ ഒത്തിരിയായിട്ട് വീഡിയോ ഒക്കെ ഇറങ്ങി കണ്ടിട്ട് എന്നെ പലരും വിളിക്കാറുണ്ട്, വിദേശങ്ങളിൽ നിന്നൊക്കെ വിളിക്കാറുണ്ട്. അപ്പം ഞങ്ങൾക്കിപ്പോൾ കുറച്ച് പൈസയൊക്കെ ഉണ്ട്, നാട്ടിൽ വന്നിട്ട് ഞാൻ ഫാം തുടങ്ങട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അവരോട് പറയും പശു എന്താണെന്നും പശുവിനെ എങ്ങനെ വളർത്തണം എന്ന് അറിഞ്ഞതിന് ശേഷം ഈ ഡയറി രംഗത്തോട്ട് വന്നാൽ മതിയെന്ന് ഞാൻ പറയും. അപ്പോൾ പലരും ഇങ്ങനെ വിദേശത്തൊക്കെ ജോലിയുള്ളവർ വന്ന് ഡയറി തുടങ്ങി, എന്നിട്ട് കടശി അവസാനം എല്ലാം നിർത്തി തിരിച്ച് വിദേശത്തോട്ട് പോകുന്ന അവസ്ഥ ഉണ്ടായവർ പലരും എനിക്കറിയാം. അപ്പം നമ്മൾ ഡയറി ചെയ്യുമ്പോൾ അതിന് പശുവിനെ പറ്റി ശരിക്കും പഠിക്കുക. പശുവിന് ഒരു ഡയറി തുടങ്ങുമ്പോൾ ആവശ്യമായ പുല്ല്, മറ്റ് മിഷനറീസ് ഇതൊക്കെ നമുക്ക് ആവശ്യമാണ്. അതെല്ലാം ഉൾപ്പെടുത്തിയിട്ട് വേണം നമ്മളൊരു ഡയറി തുടങ്ങാനും. അപ്പം ആദ്യം ഒരു പശുവിൽ നിന്ന് തുടങ്ങുക, അതിനുശേഷം നമ്മൾ അതിൽ നിന്നൊരു വരുമാനം കണ്ട് അടുത്ത് തുടങ്ങുക. അങ്ങനെ പടിപടിയായിട്ട് നമ്മൾ ഈ രംഗത്തോട്ട് പശുക്കളെ വളർത്തൽ തുടങ്ങാൻ പാടുള്ളൂ. ഞാൻ മാധവൻ നായർ സാറിലേക്ക് വരികയാണ്. ഇന്നലെ സംസാരിച്ചപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായത്, ഒരുപാട് കഷ്ടപ്പാടിൽ കൂടെ തന്നെയാണ് ഈ ക്ഷീരമേഖലയിൽ അങ്ങ് പിടിച്ചു നിൽക്കുന്നത്. കാരണം ഒരുപാട് ചോദ്യങ്ങളുമായിട്ടാണ് അങ്ങ് വന്നത്. ഞാൻ ആദ്യമേ അത് വായിച്ച് കേൾപ്പിച്ച കാര്യങ്ങളാണ്. അപ്പോൾ അതിനകത്ത് ഒരു കാര്യം ചോദിക്കുന്നത്, അങ്ങയുടെ അഭിപ്രായത്തിൽ ഈ പറയുന്ന പോലെ യുവതലമുറ ഇതിലേക്ക് വരുമെന്നുള്ളത് അങ്ങേക്ക് തോന്നുന്നുണ്ടോ? യുവതലമുറയിലുള്ള കുട്ടികൾ അല്ലെങ്കിൽ പുതിയ യുവ കർഷകർ ഈ ഒരു ക്ഷീരമേഖല തിരഞ്ഞെടുക്കുമെന്ന് തോന്നുന്നുണ്ടോ? തീർച്ചയായിട്ടും തിരഞ്ഞെടുക്കും. പക്ഷേ അവർക്ക് വേണ്ട പ്രോത്സാഹനങ്ങളും മറ്റുള്ള സപ്പോർട്ടുകളും നമ്മൾ യുവാക്കളെന്ന് പറയുമ്പോൾ ഞാൻ ചെയ്ത കാലഘട്ടങ്ങളല്ല ഇപ്പോൾ പുതിയ യുവ തലമുറ വരുന്നത്. അപ്പോൾ ഒരുപാട് 10-36 വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ കണ്ടും കേട്ടും പഠിച്ചും ജീവിച്ച ഒരു രീതിയല്ല ഇനിയിപ്പോൾ യുവാക്കളെന്ന് വെച്ചാൽ പുതിയ തലമുറ വരുന്നത്. അപ്പോൾ പുതിയ തലമുറയ്ക്ക് അവരുടേതായ കാഴ്ചപ്പാടുണ്ട്. അവർക്ക് ഈ പറയുന്ന മാതിരി മെഷീനറി മറ്റുള്ള കാര്യങ്ങളും നമ്മൾ സാധാ കാലുകൊണ്ട് ചവിട്ടുന്നിടത്ത് അവർ ഷൂ ഇടേണ്ടി വരും. അവർക്ക് അല്ലാതെ പുതിയ മെഷീനറി സംവിധാനങ്ങൾ വേണ്ടി വരും. അതിനെല്ലാം സംവിധാനങ്ങൾ വരുത്തിക്കൊണ്ട് അവർക്ക് വേണ്ട ഒരു ഐഡൻറ്റിഫിക്കേഷൻ, ഞാനൊരു കർഷകനാണ്, എൻ്റെ മെയിൻ ജോലി ഇതാണ്, നമ്മുടെ സമൂഹവും നമ്മുടെ നാടും അറിഞ്ഞിരിക്കണം ഞാനൊരു കർഷകനാണ്. ഒരിക്കലും ആ നമ്മളൊക്കെ എന്ന് വെച്ചാൽ പുതിയ തലമുറ എന്ന് പറയുമ്പോഴത്തേക്ക് അവരെ മാറ്റി നിർത്താൻ പാടില്ല. കർഷകനെന്ന് പറയുമ്പോൾ അവർക്ക് മറ്റുള്ളവരുടെ കണക്കുള്ള അംഗീകാരം കൊടുക്കണം. അംഗീകാരം കൊടുത്ത് നമ്മൾ അവരെ പ്രോത്സാഹിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുവരെ തീർച്ചയായിട്ടും അവരത് ചെയ്യും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ യുവാക്കളെന്ന് അവരെ കൊണ്ടുവരുമ്പോൾ ആദ്യമായിട്ട് നമുക്ക് ചെയ്യേണ്ടത് ഒരു പഞ്ചായത്ത് തലത്തിലോ ഒരു ജില്ലാ തലത്തിലോ അല്ലെങ്കിൽ കോർപ്പറേഷൻ തലോ ബ്ലോക്ക് തലത്തിലോ എങ്ങനെയാണ് അവരുടെ ആ ചുറ്റുപാട്, ആ നാടിൻ്റെ ആ സ്ഥലത്തെ രീതി, അതിൻ്റെ രീതിയിൽ അവർക്കൊരു തീർച്ചയായിട്ടും നല്ലൊരു ഐഡൻറ്റിഫിക്കേഷൻ കൊടുക്കുക. 1 വർഷമോ 2 വർഷമോ കൊടുത്ത് ഇത് ശീലമുണ്ട്, ട്രെയിനിങ് കഴിഞ്ഞിട്ട് അവർ ഇത് പ്രാപ്തരാണ്, ഇത് ചെയ്യാനുള്ള മറ്റുള്ളവർക്കും ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ അവർക്കൊരു ഐഡൻറ്റിഫിക്കേഷൻ കൊടുക്കുക. ഐഡൻറ്റിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ട് വർഷത്തിലൊരിക്കൽ അവരെ നിരീക്ഷിച്ച് നമ്മളെ പ്ലാനിങ് ബോർഡുകൾ നമ്മുടെ പദ്ധതികൾ കൊണ്ടുവരുമ്പോൾ ആ പദ്ധതികളിൽ ഇവരെ ഉൾപ്പെടുത്തുക. അവരുടെ അഭിപ്രായങ്ങളും തേടിക്കൊണ്ട് ചെയ്യുന്ന ഒരു പദ്ധതിയാകുമ്പോൾ അത് നമുക്ക് മുന്നോട്ട് പോകും. അവരുടെ പുതിയ യുവാക്കൾക്ക് അവരുടേതായ അഭിപ്രായ നിർദ്ദേശങ്ങളും കാണും. അപ്പോൾ അവരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പ്രോജക്റ്റ് തയ്യാറാക്കുമ്പോൾ അതിൽ ഫണ്ട് വകയിരുത്തുക, അവർക്ക് വേണ്ട പ്രോത്സാഹനം കൊടുക്കുക, അവരൊരു നിരീക്ഷണം ഉണ്ടാവുക. അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും ഈ മേഖല പുഷ്ടിപ്പെടുമെന്നാണ് എൻ്റെ അനുഭവം കൊണ്ട് പറയുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ തീർച്ചയായിട്ടും മാധവൻ നായർ സാർ പറഞ്ഞ കാര്യം നമുക്ക് കൃത്യമായിട്ട് മനസ്സിലായി. ഒരു കൃത്യമായിട്ടുള്ളൊരു ബോധവൽക്കരണം,
ബോധവൽക്കരണം മാത്രമല്ല, അതൊരു ഫോളോ അപ്പും വേണം. അതായത് ഒരു പ്രാവശ്യം ഇപ്പോൾ സ്കൂളിൽ നിന്ന് കുട്ടികളെ ഈ ഒരു ക്ഷീരമേഖലയിലേക്ക് ഏതെങ്കിലും ഫാം കൊണ്ട് സന്ദർശിച്ച് കഴിഞ്ഞാൽ അതങ്ങ് നിർത്തിയിട്ട് കാര്യമില്ല. തീർച്ചയായിട്ടും നമ്മളത് ഫോളോ അപ്പ് ചെയ്തുകൊണ്ടിരിക്കണം. ആ കുട്ടികളിൽ അതിൻ്റെ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ, ആ ഒരു താല്പര്യമുള്ള കുട്ടികളെ നമ്മൾ വളർത്തിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ മേഖലയിലേക്ക് പുതുതലമുറ വരുമെന്നുള്ള ഒരു കാര്യത്തിൽ ഒരു സംശയമില്ല എന്നുള്ളതാണ് മാധവൻ നായർ സാറ് തീർച്ചയായിട്ടും പറഞ്ഞത്. ഇനി ഞാൻ സുരേഷ് സാറിലേക്ക് വരികയാണ്. നമ്മൾ ഏതൊരു മേഖല എടുക്കുമ്പോഴും നമുക്കൊരു SWOT അനാലിസിസ് നടത്താൻ പറ്റും. ഒരു ശക്തി കേന്ദ്രമുണ്ടാവും, അല്ലെങ്കിൽ ബലഹീനത ആയിട്ടുള്ള ഒരു ഏരിയ ഉണ്ടാവും, അല്ലേ, അല്ലെങ്കിൽ അവസരങ്ങളുണ്ടാവും, അല്ലെങ്കിൽ മറ്റ് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്ന ഏരിയകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇവിടെ നമ്മളങ്ങനെ ഒരു SWOT അനാലിസിസ് നടത്തി കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ശക്തി കേന്ദ്രങ്ങൾ ഏതാണ്? ഈ ക്ഷീരമേഖലയിൽ നമുക്ക് പറയാൻ പറ്റുന്ന ശക്തി കേന്ദ്രങ്ങൾ, കാരണം ഇതാണ് പുതുതലമുറയെ അല്ലെങ്കിൽ ഇപ്പോൾ ഉള്ള തലമുറയെ സ്വാധീനിക്കുന്നത്, വ്യക്തമായിട്ടും സ്വാധീനിക്കുന്നത്, അല്ലെങ്കിൽ അവർ ഒരിക്കലും ഈ ഒരു മേഖലയിലേക്ക് കടന്നു വരില്ല. അങ്ങനെയുള്ള ശക്തി കേന്ദ്രങ്ങൾ ഏതൊക്കെയാണ്? കേരളത്തിൻ്റെ ഒരു അവസ്ഥ വെച്ച് നോക്കുകയാണെങ്കിൽ പ്രധാനപ്പെട്ട ചില ശക്തികളുണ്ട്. അതിൽ ഒന്നാമത്തെ എന്താണെന്ന് വെച്ചാൽ കേരളീയർക്ക് നല്ല പർച്ചേസിങ് പവറാണ്. അതായത് നമുക്ക് ഉൽപ്പന്നങ്ങൾ വാങ്ങിക്കാനുള്ള സാമ്പത്തിക ശേഷിയുണ്ട്. അപ്പോൾ തീരെ ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ തന്നെ കടുത്ത ദാരിദ്ര്യം അനുഭവിക്കുന്ന ഒരു ജനത എന്ന് പറയുന്നത് വളരെ കുറവായിരിക്കും കേരളത്തിൽ. അപ്പോൾ ഒരു പർച്ചേസിങ് പവർ കയ്യിലുള്ളത് കൊണ്ട് തന്നെ ഉൽപ്പന്നങ്ങൾ വാങ്ങിക്കാനും അത് പരീക്ഷിച്ച് നോക്കാനും പുതിയതായിട്ടൊരു ഉൽപ്പന്നം മാർക്കറ്റിൽ വന്നു കഴിഞ്ഞാൽ അത് വാങ്ങിക്കാനും ഒക്കെ ഉള്ളൊരു താല്പര്യം ശരിക്കും പറഞ്ഞാൽ കൺസ്യൂമേഴ്സിനുണ്ട്. ആ കൺസ്യൂമേഴ്സിന് ആ ഒരു താല്പര്യം ഉണ്ട് എന്നുള്ളത് തന്നെ അതിൻ്റെ ഒരു വലിയ ഒരു ശക്തിയാണെന്ന് നമുക്ക് പറയാം. ഒന്നാമത്തെ ഒരു കാര്യം അതാണ്. രണ്ടാമത്, പശു വളർത്തലിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമുക്ക് അൺപ്രൊഡക്റ്റീവ് ആനിമൽസ് ഉണ്ടാവും. അതായത് ഉൽപ്പാദനം കുറഞ്ഞത് അല്ലെങ്കിൽ ഉൽപ്പാദനം നഷ്ടപ്പെട്ട മൃഗങ്ങൾ അങ്ങനെയുള്ളത്. ഇപ്പോൾ നമ്മൾ കേരളം വിട്ട് മറ്റുള്ള സംസ്ഥാനങ്ങളിലാണെങ്കിൽ ഉൽപ്പാദനശേഷി കുറഞ്ഞ അല്ലെങ്കിൽ ഉൽപ്പാദനം നഷ്ടപ്പെട്ട മൃഗങ്ങളെ അവർക്ക് ഏതെങ്കിലും ഗോശാലകളിലോ അല്ലെങ്കിൽ ഗോസദൻ എന്ന് പറയുന്ന സ്ഥലങ്ങളിലോ കൊണ്ടുവിടാനേ പറ്റൂ. പക്ഷേ കേരളത്തിൽ ഒരു ബീഫ് മാർക്കറ്റുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ ഉൽപ്പാദനശേഷി കുറഞ്ഞതോ അല്ലെങ്കിൽ ഉൽപ്പാദനം നഷ്ടപ്പെട്ടു പോയതോ ആയിട്ടുള്ള മൃഗങ്ങളെ സ്ലോട്ടറിങ്ങിന് പോകാനുള്ള ഒരു അവസരം ഇവിടെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ഒരു സാമ്പത്തിക നഷ്ടം നമ്മുടെ കർഷകർക്ക് ഉണ്ടാവാതിരിക്കും. അപ്പോൾ അതൊരു പ്രത്യേകിച്ചും വേറൊരു സംഗതിയാണ്. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വിപണി വളരെ സ്ട്രോങ് ആണ്. അപ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കുക, എല്ലാ സ്ഥലത്തും നമുക്ക് ഷോപ്സ് ഉണ്ട്. ഇപ്പോൾ കേരളം അങ്ങോളം ഇങ്ങോളം നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു ടോട്ടലി അർബൻ സെൻറ്റർ പോലെ തന്നെയാണ് കേരളം. അപ്പോൾ അതുകൊണ്ട് അവൈലബിലിറ്റി ഓഫ് പ്രോഡക്റ്റ്സ് നമുക്ക് എവിടെയും ഉറപ്പാക്കാൻ പറ്റും. ഇപ്പോൾ ഏതൊരു ചെറിയ ഗ്രാമത്തിൽ പോയി കഴിഞ്ഞാലും നമുക്ക് ഈ പറയുന്ന പോലെ വൈദ്യുതി ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫ്രീസർ വെച്ച് ബിസിനസ് ചെയ്യാൻ പറ്റുന്ന സംവിധാനങ്ങൾ അവിടെ അവൈലബിളാണ്. സൂപ്പർ മാർക്കറ്റ്സ് അവൈലബിളാണ്. അപ്പോൾ അതുകൊണ്ട് വിപണിയിൽ ഏത് ഉൽപ്പന്നത്തെയും നമുക്ക് ഒരു കുഴപ്പമില്ലാതെ, അതായത് അതിൻ്റെ കോൾഡ് ചെയിൻ മെയിൻറ്റെയിൻ ചെയ്തത് കൊണ്ട് തന്നെ നമുക്ക് കൊണ്ടുപോകാൻ കേരളത്തിൽ സാധിക്കുന്നു എന്നുള്ളൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പിന്നെ ഒരു വലിയ കാര്യം കൂടെ ഉണ്ട്. അതായത് നമ്മുടെ കേരളത്തിൽ ഡയറി ഡെവലപ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റ്, ആനിമൽ ഹസ്ബൻഡറി ഡിപ്പാർട്ട്മെൻറ്റ്, കേരള ലൈഫ് സ്റ്റോക്ക് ഡെവലപ്മെൻറ്റ് ബോർഡ്, കേരള ഡയറി ഫാമേഴ്സ് വെൽഫെയർ ഫണ്ട്, മിൽമ, ഇങ്ങനെ തുടങ്ങി ഒട്ടനവധി ഏജൻസികൾ ഈ പറയുന്ന ക്ഷീര കർഷകരെ സഹായിക്കാനും അതുപോലെ കേരള വെറ്റിനറി യൂണിവേഴ്സിറ്റിയും ഉൾപ്പെടെയുള്ള വിവിധ ഏജൻസികൾ ഈ കർഷകരെ സഹായിക്കാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പം വേറെ മറ്റുള്ള സ്ഥലങ്ങളിൽ ഇത്രയും ഏജൻസികൾ തന്നെ ഉണ്ടാവണമെന്നില്ല. അപ്പോൾ ഇത്രയും ഏജൻസികൾ, ഇത്രയും ഉദ്യോഗസ്ഥർ, ഇത്രയും ടെക്നിക്കലി ക്വാളിഫൈഡുള്ള ആൾക്കാർ, ഇതൊക്കെ ലഭിക്കുന്നത് കേരളത്തിലാണ്. അപ്പോൾ ശരിക്കും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു നല്ല രീതിയിലുള്ളൊരു എക്കോസിസ്റ്റം, അതായത് ഒരു ഡയറിക്ക് വളർന്നു വരാൻ തക്ക ഒരു എക്കോസിസ്റ്റം ഉണ്ട്. ആ എക്കോസിസ്റ്റം നല്ല രീതിയിൽ പ്രവർത്തിക്കുകയാണ്. അത് നല്ല ബോധത്തോടു കൂടി, അതായത് നല്ല ലക്ഷ്യത്തോടു കൂടി മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇഷ്ടംപോലെ ശക്തികൾ ഈ പറയുന്ന മേഖലയ്ക്കുണ്ട്. ഇന്നത്തെ ചർച്ച ഇവിടെ അവസാനിക്കുന്നു. ഈ ചർച്ചയുടെ അടുത്ത ഭാഗം അടുത്ത ദിവസം ഇതേ സമയം.